ഹലോ ഫ്രണ്ട്സ്, മൂവി അപ്ഡേറ്റ്സ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഹർക്കാരം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്, ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യാസ് ഫസ്റ്റ് പോസ്റ്റ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് താഴ്ത്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ പായുമുള്ളി നീ എനിക്ക് എന്ന് പറഞ്ഞ പടം June 23 പുറത്തിറങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തൊഴിൽ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒഫീഷ്യൽ തീം മ്യൂസിക് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ തമിഴ് അതിലെ വീരൻ എന്ന് പറഞ്ഞ പടം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു, സൂപ്പർ ഹീറോ പടമായിരുന്നു. പടത്തിന് നല്ല അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൂടുതലും. അതേമാതിരി ആര്യയുടെ കദർ ഭാഷ എൻ്ററും ഉത്തരമ ലിംഗം എന്ന് പറഞ്ഞ പടം പുറത്തിറങ്ങിയിരുന്നു, അതിനും നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബൊമ്മയെന്ന് പറഞ്ഞാൽ എസ് ജി സൂര്യയുടെ പടത്തിൻ്റെ 2 ട്രെയിലർ 4 രാവിലെ 11 പുറത്തിറങ്ങുന്നതാണ്. അത് വെങ്കട്പ്രഭുവാണ് പുറത്തുവിടുക. പിന്നെ സിദ്ധാർത്ഥിൻ്റെ ടക്കർ എന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രീ റിലീസ് ഇവൻറ്റ് 4 6 നടക്കുന്നതാണ്. പിന്നെ NBK 108 നന്ദമുരി ബാലകൃഷ്ണയുടെ 108 പടത്തിൻ്റെ ഒരു അപ്ഡേറ്റ് ആളുടെ പുറത്തിറങ്ങാൻ അന്ന് വരുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ചാക്കോവിൻ്റെ പത്നി എന്ന് പറഞ്ഞ പടം July 7 പുറത്തിറങ്ങുന്നതാണ് കേൾക്കുന്നത്. റൂമറായി കേൾക്കുന്നതാണ്, ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ വിക്രം എന്ന് പറഞ്ഞ അവിടെ ഇറങ്ങിയിട്ടിപ്പോൾ 1 വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ പോസ്റ്റർ ആക്കിയിട്ടുണ്ട്. പിന്നെ വേറെ പോസ്റ്ററും വന്നിട്ടുണ്ട്, ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് രണ്ടും. എന്തായാലും ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രഭാസിൻ്റെ പടത്തിൻ്റെ 70-75% ഷൂട്ടിങ് കഴിഞ്ഞതാണ് കേൾക്കുന്നത്. ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് അമിതാഭ് ബച്ചന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആളുടെ പകരം വേറെ ആരെങ്കിലും വെക്കുമെന്ന് അറിയത്തില്ല. പിന്നെ കാർത്തിയുടെ 27 പടം പ്രേംകുമാറായിരിക്കും എടുക്കുന്നതാണ് കേൾക്കുന്നത്. കാർത്തി അരവിന്ദ് സ്വാമിയൊക്കെ ആയിരിക്കും പടത്തിൽ അഭിനയിക്കാമെന്ന് കേൾക്കുന്നുണ്ട്. 2D എൻ്റർടൈൻമെൻറ്റ്സ് ആയിരിക്കും പടം എടുക്കുകയെന്നാണ് കേൾക്കുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന് പറഞ്ഞ പടത്തിൻ്റെ പോസ്റ്റർ ഇറങ്ങിയിരുന്നു, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. വേറെ ലെവൽ പോസ്റ്ററാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യും. നല്ല ഫുള്ള് സോഷ്യൽ മീഡിയയിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തളപതി വിജയുടെ ലിയോ എന്ന് പറഞ്ഞ പടത്തിൻ്റെ കേരള തിയേറ്ററിക്കൽ റൈറ്റ്സ് ഗൂഗിൾ മൂവീസ് എടുത്തിരിക്കുകയാണ്. ഏകദേശം 16 crore പടം എടുത്തതെന്നാണ് കേൾക്കുന്നത്. 16 crore കൂടുതൽ ഉണ്ടാവുന്നുണ്ട്. പടം ശരിക്കും വിജയിക്കണമെങ്കിൽ 43-45 crore ഏകദേശം കിട്ടണം. എൻ്റെ മുന്നേ ഏറ്റവും കൂടുതൽ തുകക്ക് എടുത്ത പടം എന്ന് വെച്ചാൽ 2.0 ആയിരുന്നു. 14 crore എൻ്റെ തിയേറ്ററിക്കൽ റൈറ്റ്സ് കേരളത്തിൽ എടുത്തത്. പക്ഷേ 2.0 എന്ന് വെച്ചാൽ ഒരു വലിയ ഡിസാസ്റ്റർ തന്നെ ആയിരുന്നു. ഇപ്പോൾ 2.0 പിന്നിലാക്കിയിട്ട് ലിയോ ആയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ തുകക്ക് കേരള റൈറ്റ്സ് എടുത്ത പടം. പിന്നെ പടത്തിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ മുന്നേ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു എക്സ്റ്റൻഡ് വെർഷൻ മാതിരി ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ച 3 എക്സ്റ്റൻഡ് ആയിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഇനി കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.